തുന്നൽ യന്ത്രഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും. തുന്നൽ യന്ത്രത്തിനുള്ള ചവിട്ടുപടി അമർത്തുന്നതിനും തുന്നൽ തുടങ്ങുന്നതിനുമിടയ്ക്കുള്ള സമയത്ത് മെഷീനിനുള്ളിൽ പല കാര്യങ്ങൾ നടക്കും. ഒരാൾ തയ്യൽ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത് കാണുമ്പോൾ ഓരോ ഭാഗവും എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ആശയക്കുഴപ്പത്തിൽ പെട്ടുപോകും. യന്ത്രത്തിന്റെ ഓരോരോ ഭാഗവും എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു യന്ത്രം വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു തുന്നൽ യന്ത്രത്തിന് എന്തെല്ലാം ഭാഗങ്ങൾ ഉണ്ടെന്നും ഓരോ ഭാഗവും എന്തൊക്കെ ചെയ്യുന്നു എന്നും അറിഞ്ഞിരിക്കണം. ഈ പാഠത്തിന്റെ അവസാനം നിങ്ങൾക്ക് ഒരു തുന്നൽ യന്ത്രത്തിലുള്ള വിവിധ ഭാഗങ്ങൾ ചിത്രം നോക്കിയോ മെഷീനിൽ നിന്ന് നേരിട്ടോ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, മെഷീനിന്റെ ഓരോ ഭാഗവും എന്താണ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കും. തുന്നൽ മെഷീനിലുള്ള പൊതുവായ ചില ഭാഗങ്ങൾ. എല്ലാ മെഷീനുകൾക്കും സാധാരണ പൊതുവായ ചില ഭാഗങ്ങളുണ്ട്. മെഷീൻ ഹെഡ്, മെഷീൻ ബെഡ് എന്നിവയാണവ. കൂടാതെ ചവിട്ടുപടിയുള്ള മെഷീനിന് ഒരു സ്റ്റാൻഡും കാണും. ചവിട്ടുപടിയുള്ള തുന്നൽ യന്ത്രത്തിനുള്ള ഭാഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചവിട്ടുപടിയുള്ള തുന്നൽ മെഷീനിന്റെ മുകളിലായി ഒരു സ്പൂൾ പിൻ ഉണ്ട്. അതിലാണ് നൂല് പിടിപ്പിച്ചു വെക്കുന്നത്. ചവിട്ടുയന്ത്രത്തിൽ അഥവാ മെഷീനിൽ പലതരം ത്രെഡ് ഗൈഡ് ഉണ്ട്. ഈ ഗൈഡാണ് സ്പൂളിൽ പിടിപ്പിച്ച നൂലിനെ ശരിയായ ദിശയിൽ സൂചിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. മെഷീനിന് മുൻഭാഗത്തുള്ള ലോഹനിർമ്മിതമായ ഡിസ്കുകൾ അഥവാ അടുപ്പിച്ചു വെച്ചിട്ടുള്ള വൃത്താകൃതിയിലുള്ള രണ്ട് ലോഹ കഷ്ണങ്ങളാണ് ടെൻഷൻ ഡിസ്ക്. ഇവയുടെ ഇടയിൽ കൂടി കടന്നു പോകുന്ന നൂൽ അയഞ്ഞു പോകാതെ നോക്കാനാണ് ഈ ഡിസ്കുകൾ കൊടുത്തിരിക്കുന്നത്. നൂലിനുള്ള വലിവ് ക്രമീകരിക്കാൻ ഡിസ്കുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്പ്രിങ്ങും നട്ടും ക്രമീകരിച്ചാൽ മതി. ടേക്കപ്പ് ലിവർ. മെഷീനിന്റെ മുൻഭാഗത്തു നിന്നും നീണ്ടുപോകുന്ന ഒരു ചെറിയ ലിവറാണ് ടേക്കപ്പ് ലിവർ. ഇതിന്റെ വശത്തുള്ള ഒരു ചെറിയ ദ്വാരത്തിൽ കൂടിയാണ് സ്പൂളിൽ നിന്നും വരുന്ന നൂൽ സൂചിയിലേക്ക് പോകുന്നത്. ഈ ലിവർ മുകളിലേക്കും താഴേക്കും ചലിക്കുന്നതിനനുസരിച്ച് മുകളിൽ നിന്ന് വരുന്ന നൂൽ താഴേക്ക് പോവുകയും താഴെ നിന്ന് നൂൽ വരുമ്പോൾ ഉണ്ടാകുന്ന തയ്യൽ ബലമുള്ളതാകാനും കഴിയുന്നു. സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ നീളത്തിലുള്ള ഈ ഭാഗമാണ് നൂലിനെ ബലമായി പിടിച്ചു വയ്ക്കുന്നത്. പ്രഷർ ബാർ. നീഡിൽ ബാറിനടുത്തുള്ള വേറൊരു കമ്പിയാണിത്. ഇതിന്റെ അടിവശത്താണ് പ്രഷർ ഫുഡ് പിടിപ്പിച്ചിരിക്കുന്നത്. പ്രഷർ ഫുഡ് ലിഫ്റ്റിൽ അഥവാ പ്രഷർ ഫുഡ് നീക്കാനുള്ള ഭാഗത്തിൽ അമർത്തി പ്രഷർ ബാർ മുകളിലേക്കോ താഴേക്കോ നീക്കാം. പ്രഷർ ബാർ താഴ്ത്തുമ്പോൾ പ്രഷർ ഫുഡ് തുണിയെ ബലമായി പിടിച്ചു വയ്ക്കും. ഫീഡ് ഡോഗ്. ഇത് പ്രഷർ ഫുഡിന് താഴെയാണുള്ളത്. ഇതിന് മുകളിലേക്കും താഴേക്കും മുൻപോട്ടും പുറകോട്ടും ചലിക്കാൻ സാധിക്കും. തുന്നൽ നടക്കുമ്പോൾ ഫീഡ് ഡോഗിന്റെ ചലനവും പ്രഷർ ഫുഡിൽ നിന്നുള്ള അമർത്തലുമാണ് തുണിയെ മുൻപോട്ടും പിൻപോട്ടും ചലിപ്പിക്കുന്നത്. ഫേസ് പ്ലേറ്റ്. തുന്നൽ മെഷീനിന് മുൻഭാഗത്തുള്ളതും സ്ഥാനം മാറ്റാവുന്നതുമായ ഭാഗമാണിത്. ഇത് തുറന്നിട്ട് വേണം നീഡിൽ ബാർ, പ്രഷർ ബാർ, ടേക്കപ്പ് ലിവർ എന്നിവയ്ക്ക് എണ്ണയിടാൻ. ബോബിൻ കേസ്. മെഷീൻ തുന്നുമ്പോൾ സ്പൂളിൽ നിന്നും വരുന്ന നൂല് കൂടാതെ താഴെ നിന്നും വരുന്ന നൂലുണ്ട്. താഴെ നിന്നും വരുന്ന നൂല് ചുറ്റിവെക്കുന്ന ഭാഗമാണ് ബോബിൻ. തുന്നൽ യന്ത്രത്തിന് താഴെയുള്ള ബോബിൻ കേസിനകത്താണ് ഈ ബോബിൻ വയ്ക്കുന്നത്. ബോബിൻ കേസിലുള്ള ഒരു സ്ക്രൂ ആണ് താഴെയുള്ള നൂൽ അയഞ്ഞു പോകാതെ നോക്കുന്നത്. ബോബിൻ വൈൻഡർ. ബോബിനിൽ നൂല് ചുറ്റാനുള്ള ഭാഗമാണിത്. ബോബിൻ നിറച്ച് നൂൽ ചുറ്റിയിട്ടുണ്ടെങ്കിൽ ചില തയ്യൽ മെഷീനുകൾ താനെ നിൽക്കും. തയ്യൽ മെഷീൻ സ്റ്റാൻഡ്. സ്റ്റാൻഡുള്ള ഒരു തയ്യൽ മെഷീൻ കാണുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം പെടുന്നത് ഒരു വലിയ ചക്രമാണ്. ഈ ചക്രമാണ് ബാൻ വീൽ. ഫുഡ് പ്ലേറ്റ്. തുന്നൽ ചെയ്യുമ്പോൾ കാലുകൾ വയ്ക്കാനുള്ള സ്റ്റാൻഡാണ് ഫുഡ് പ്ലേറ്റ്. ഇതിൽ കാലമർത്തുമ്പോൾ ബാൻ വീൽ കറങ്ങും.
ഫുട് പ്ലേറ്റും ബാൻവീലും ബന്ധിപ്പിക്കുന്ന നീളമുള്ള ഭാഗത്തിന് പിറ്റ്മാൻ ബാർ എന്നാണ് പേര്. ഫ്ലൈവീൽ. മെഷീൻ ഹെഡിന് പിന്നിലുള്ള ചക്രമാണ് ഫ്ലൈവീൽ. ബാൻവീൽ കറങ്ങാൻ തുടങ്ങുമ്പോൾ ഫ്ലൈവീലും കറങ്ങും. ഈ 2 വീലുകളും ഒരു ബെൽറ്റ് അഥവാ നാട കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. കൈകൊണ്ട് ഫ്ലൈവീൽ കറക്കാം. ബാലൻസ് വീൽ കറങ്ങുമ്പോൾ ഫേസ് പ്ലേറ്റിന് ഇടതുവശത്തുള്ള നീഡിൽ ബാറും കറങ്ങുന്നു. സൂചി ഉറപ്പിക്കാനുള്ള ഒരു ലോഹപ്പട്ടയും ഇതിലുണ്ട്. സൂചി മുകളിലേക്കും താഴേക്കും ഇങ്ങനെ നീങ്ങും. ഈ പാഠം അവസാനിച്ചിരിക്കുന്നു. ഈ പാഠത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് നോക്കാം. 1. ചവിട്ടുന്ന മെഷീനിൽ നൂല് പിടിപ്പിക്കാൻ ഒരു സ്പൂൾ പിൻ ഉപയോഗിക്കുന്നു. 2. സ്പൂളിൽ നിന്നും സൂചിയിലേക്ക് നൂൽ ശരിയായ ദിശയിൽ കൊണ്ടുപോകാൻ ത്രെഡ് ഗൈഡ് ഉപയോഗിക്കുന്നു. 3. ടെൻഷൻ ഡിസ്കുകൾ ബന്ധിപ്പിക്കുന്ന സ്പ്രിംഗ് നട്ട് വെച്ച് നൂലിനുള്ള അയവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 4. ടേക്കപ്പ് ലിവർ ഉപയോഗിച്ച് സൂചിയിൽ നൂലെത്തിക്കാം. 5. പ്രസർ ഫൂട്ട് കൊണ്ട് തുണി ശരിയായി ഉറപ്പിക്കാം. 6. ഫീഡ് ഡോഗ് ഉപയോഗിച്ച് തുണി ശരിയായ ദിശയിൽ ചലിപ്പിക്കാം. 7. തയ്യൽ മെഷീനിന് താഴെയുള്ള ബോബിനിൽ നിന്നാണ് അടിവശത്തു നിന്നുള്ള നൂൽ വരുന്നത്. 8. തയ്യൽ മെഷീനിനെ ചലിപ്പിക്കുന്നത് ഫ്ലൈവീലാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു തുന്നൽ മെഷീനിലുള്ള പല ഭാഗങ്ങളും അവ ഓരോന്നും എന്തൊക്കെ ചെയ്യുന്നു എന്നും പഠിച്ചു. അടുത്ത പാഠത്തിൽ തുന്നൽ മെഷീൻ ഉപയോഗിച്ച് തുണിയിൽ തയ്യലുകൾ എങ്ങനെ ഇടുന്നു എന്ന് പഠിക്കും.